ഹലോ ഫ്രണ്ട്സ്, C3 വേൾഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. മീഷോ ആപ്പിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റും വാങ്ങിയേക്കുന്നത്. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിത് തുറക്കുന്നത്. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാട്ടോ. അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മുടെ റോസ് ഗോൾഡിൽ വരുന്ന ഒരു വാച്ചാണ് ഞാൻ ഓർഡർ ചെയ്തത്. നമ്മൾ ആ ഒരു പിക്ചറിൽ കാണുന്ന അതേ സെയിം മോഡൽ തന്നെയാണ് വീട്ടിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴും എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാണ് ആ ഒരു റോസ് ഗോൾഡിൻ്റെ വാച്ച് വരുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ആ ഒരു വാച്ചിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നമുക്ക് നല്ല ഫാൻസി ആയിട്ട് എവിടെ വേണമെങ്കിലും പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വാച്ചിൻ്റെ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യണം. അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.